മരംകൊള്ളയുടെ പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ആസൂത്രിത മരംകൊള്ളയ്ക്കാണ് കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചത്. പ്രധാനമായും 7 ജില്ലകളിൽ വയനാട്, കോഴിക്കോട്, കാസർഗോഡ്, തൃശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട എന്നിവിടങ്ങളിലാണ് വ്യാപകമായി മരംകൊള്ള നടന്നിരിക്കുന്നത്. ഏകദേശം 1000 കോടിയിൽ പരം രൂപയുടെ മരംകൊള്ളയാണ് നടന്നിരിക്കുന്നതെന്നാണ് പ്രാഥമിക വിവരം. 50 രൂപയുടെ വെട്ടുമലക്കറി വാങ്ങിക്കൊണ്ടുപോയവനെ മുട്ടിൽ നിർത്തി ഏത്തമിടിയിപ്പിച്ച് മാപ്പ് പറയിക്കുകയും പെറ്റിയടിക്കുകയും ചെയ്ത നാടാണിതെന്നും നാം ഓർക്കണം. എന്നാൽ പട്ടാപ്പകൽ 7 ജില്ലകളിൽ നിന്നും കോടികളുടെ ഈട്ടിത്തടി വെട്ടി രാജ്യം കടത്തിയവനെ ആരും കണ്ടില്ല. കണ്ണിൽ കുരുവായിരുന്നത്രേ. 2020 മാർച്ച് 11 അന്നത്തെ റവന്യൂ സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ വേണു IASഉം അന്നത്തെ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ ജയതിലകും ഇറക്കിയ ഉത്തരവിന്റെ പിൻബലത്തിലാണ് മേൽപ്പറഞ്ഞ തീവെട്ടിക്കൊള്ള സംസ്ഥാനത്ത് നടന്നത്. പ്രത്യക്ഷത്തിൽ കർഷകരെ നന്നാക്കാൻ എന്ന തോന്നലുളവാക്കി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഈ തീവെട്ടിക്കൊള്ളയുടെ ഉത്തരവാദികൾ ആരാണ്? മരംപുറയിൽ സംഭവിച്ചത് ഉദ്യോഗസ്ഥ വീഴ്ചയെന്ന് രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ നേതൃത്വവുമായുള്ള കൂടിയാലോചനകൾക്ക് ശേഷമാണ് ഇത്തരമൊരു ഉത്തരവിറക്കിയതെന്നും ആണയിട്ട് വകുപ്പ് മേധാവികൾ. കർഷകരെ സഹായിക്കുവാൻ എന്ന പേരിൽ ഇറക്കിയ ഈ ഉത്തരവിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കിയതാരല്ല? ഈ വിവാദങ്ങൾ കത്തിക്കയറുമ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇവയാണ്. നിലവിലുള്ള 1964 ഭൂപതിവ് ചട്ടത്തെ വ്യാഖ്യാനിച്ച് ദുരുപയോഗം ചെയ്യുവാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു തട്ടിക്കൂട്ടുത്തരവ് സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ തമ്മിൽ വേണ്ടത്ര കൂടിയാലോചനകൾ നടത്താതെ തിരക്കിട്ട് ഇറക്കിയത് എന്തിനാണ്? കർഷക സ്നേഹം മാത്രമായിരുന്നു ലക്ഷ്യം. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ദീർഘകാലം ഉന്നത തലങ്ങളിൽ ജോലി നോക്കിയിരുന്ന ഇവർക്കറിയില്ലായിരുന്നു ഈ ഉത്തരവ് അപക്വവും അപൂർണവും ദുരുപയോഗപ്പെടുവാൻ സാധ്യതയുള്ളതാണെന്ന്. അങ്ങനെയെങ്കിൽ ആരുടെ നിർബന്ധത്താലാണ് ഈ ഉത്തരവിറക്കിയത്? വകുപ്പ് മന്ത്രിയുടേതോ? വകുപ്പ് മന്ത്രി കാണാതെ ഇത്തരമൊരു ഉത്തരവിറക്കുക സാധ്യമാണോ? രാഷ്ട്രീയ സമ്മർദ്ദത്താൽ ഇത്തരമൊരു ഉത്തരവിറക്കിയെന്ന് വെക്കുക. വ്യാപകമായി 7 ജില്ലകളിൽ ഇത്രയും വലിയ തോതിൽ മരമുറി നടന്നപ്പോൾ ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ത് ചെയ്യുകയായിരുന്നു? കേരളത്തിൽ മാത്രം 73-ൽ പരം IFS ഉദ്യോഗസ്ഥന്മാരുണ്ട്. 7200-ൽ പരം സേനാംഗങ്ങളുമുണ്ട്. ഈ തീവെട്ടിക്കൊള്ള നടക്കുമ്പോൾ ഇവർ എന്ത് ചെയ്യുകയായിരുന്നു? ഉത്തരവിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ റവന്യൂവിലെയോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെയോ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ അത് ചൂണ്ടിക്കാണിച്ചിരുന്നു. 1964-ലെ ചട്ടപ്രകാരം നൽകിയ ഭൂമിയിൽ നിന്ന് ചന്ദനം, ഈട്ടി, തേക്ക്, എബണി എന്നിവയൊഴികെ 76 മറ്റു മരങ്ങൾ മുറിക്കാമത്രേ. അങ്ങനെയെങ്കിൽ റവന്യൂ വിഭാഗത്തിൻ്റെയോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൻ്റെയോ കയ്യിൽ ഇതിൻ്റെ ഡേറ്റാബേസ് കാണേണ്ടതല്ലേ? ഭൂമിയുടെ ഉടമയാര്? അദ്ദേഹത്തിൻ്റെ കൈവശം എത്ര ഭൂമിയുണ്ട്? അതിൽ ഈ ഷെഡ്യൂളിൽ വരുന്ന മരങ്ങൾ എത്രയുണ്ട്? ഇത്രയും കൃത്യമായ രേഖകളുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുട്ടിൽ കിടന്ന് തപ്പണോ? പാവങ്ങളുടെ പടത്തലവൻ കാനത്തിന്റെ പരാമർശമായിരുന്നു രസകരം. മരക്കച്ചവടക്കാർ പിന്നെ ഒലത്താനാണോ കച്ചവടം ചെയ്യുന്നതെന്ന്. ഈ കൊള്ളയുടെ വ്യാപ്തി മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. കർഷകരെ കനപ്പിക്കാൻ ഉണ്ടാക്കിയ ഈ ഉത്തരവിലൂടെ കർഷകന്റെ പറമ്പിൽ നിന്നിരുന്ന 100-150 വർഷം പ്രായമായ വൻമരങ്ങൾക്ക് കിട്ടിയത് എത്രയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മിനിമം 5 ലക്ഷമെങ്കിലും കിട്ടേണ്ടിയിരുന്ന മരങ്ങൾക്ക് അവർക്ക് കിട്ടിയത് 10,000 മുതൽ 15,000 രൂപ വരെ മാത്രം. ബാക്കി വെട്ടുകൂലി, വലിക്കുകൂലി, കയറ്റുകൂലി, നോക്കുകൂലി, വണ്ടിക്കൂലി, അറപ്പുകൂലി ഇനങ്ങളിൽ മരം മാഫിയകളും രാഷ്ട്രീയ നേതാക്കളും പങ്കിട്ടെടുത്തു. കർഷകന്റെ രക്ഷയ്ക്കെന്ന പേരിൽ രാഷ്ട്രീയക്കാരനും ഉദ്യോഗസ്ഥ വൃന്ദവും ഇടനിലക്കാരായി മാധ്യമ മാമകളും ചേർന്ന് മരംകൊള്ള മാഫിയകൾക്ക് ഒത്താശ നൽകി കൂട്ടുകൃഷി നടത്തി. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നു, ചാനൽ ചർച്ചകൾ നടത്തുന്നു. ഇതൊക്കെ കണ്ട് എന്നാ പുട്ടാ സംഭവിക്കുന്നെന്ന് ഒരെത്തും പിടിയും കിട്ടാതെ സാധാരണ ജനങ്ങൾ. അതല്ല ഏറ്റവും വലിയ തമാശ. ഈ പോരായ്മകൾ പരിഹരിച്ച് ഞങ്ങൾ വീണ്ടും കർഷകന് മരം മുറിക്കുവാനുള്ള അനുമതി നൽകുമെന്ന്. അങ്ങനെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ സബൂറാക്കി. ഇപ്പോൾ ആർക്കാണ് പ്രശ്നം? i2inews, an eye for truth.